നമസ്കാരം റാഫ് ടോക്കിന്റെ ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ യുവന്റസ് അല്ല, അത് പഴയ കാലം. ഇത് പൗലോ ഡിബാലിയുടെ യുവന്റസ് ആണ് എന്ന് ജോർജിയോ കേലേനി പറയുന്നത് നമ്മൾ ഇന്ന് കേട്ടു. എന്നാൽ മുൻ യുവന്റസ് താരമായിരുന്ന, മുൻ റയൽ മാഡ്രിഡ് താരമായിരുന്ന, ജർമ്മൻ താരമായിരുന്ന സാമി ഖദീര ഇപ്പോൾ പൗലോ ഡിബാലയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം പറയുന്നത് ഡിബാല വളരെ ടാലൻ്റഡ് ആയിട്ടുള്ളൊരു കളിക്കാരനാണ്, പക്ഷേ ആവശ്യത്തിലധികമായൊരു സമ്മർദ്ദം അദ്ദേഹം സ്വയം എടുത്തണിയുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ ബാധിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഖദീര പറഞ്ഞു വച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. ലാഗസറ്റ് ഡെല്ലാ സ്പോർട്ടിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ: തീർച്ചയായിട്ടും പൗലോക്ക് കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ബോഡി ഗാർഡ് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും, അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി. ഒരുപാട് ഇഞ്ചുറികൾ അദ്ദേഹം ഏറ്റുവാങ്ങുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ കളിക്കളത്തിന് പുറത്തും ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് ചുറ്റുവട്ടത്ത് നിന്ന് പലതും പറയുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇവിടെ ചെയ്യേണ്ട, അദ്ദേഹത്തിൻ്റെ ബോഡിയെ വളരെ ശ്രദ്ധിക്കണം, ഒപ്പം അദ്ദേഹത്തിൻ്റെ കളിയിൽ അദ്ദേഹം ഫോക്കസ് ചെയ്യുകയും വേണം. പൗലോക്ക് അറിയാം എങ്ങനെ സ്വപ്നതുല്യമായ ഗോളുകൾ നേടണമെന്ന്. അദ്ദേഹം ഒരു യുണീക്ക് ടാലൻ്റ് ആണ്, അക്കാര്യത്തിലൊരു സംശയവും വേണ്ട. പക്ഷേ സ്വയം ഒരുപാട് സമ്മർദ്ദങ്ങൾ അദ്ദേഹം ഏറ്റെടുക്കുന്നുണ്ട്, അനാവശ്യമായ സമ്മർദ്ദങ്ങൾ സ്വയം അദ്ദേഹം വരുത്തി വെക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം വിചാരിക്കുന്നത് എല്ലാ കാര്യവും അദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്യണമെന്നാണ്. പാസിംഗ് ഓപ്പർച്യൂണിറ്റികൾ ക്രിയേറ്റ് ചെയ്യുക, ഒരു ലീഡറായിട്ട് മുന്നോട്ട് പോവുക, ഇക്കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ഒറ്റയ്ക്ക് ചെയ്യണമെന്നാണ് ഡിബാല കരുതി വെച്ചിരിക്കുന്നത്. ഞാൻ ഓർക്കുന്നു ഇപ്പോഴും 2017 ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ, ആ മത്സരത്തിൽ അദ്ദേഹം ഒട്ടും ഫ്രീ ആയിട്ടായിരുന്നില്ല കളിച്ചിരുന്നത്, അനാവശ്യമായ സമ്മർദ്ദങ്ങൾ അദ്ദേഹം വരുത്തി വെച്ചിരുന്നു എന്നാണ് ഇപ്പോൾ സാമി ഖദീര പറയുന്നത്. എന്തായാലും യുവന്റസ് വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ ഡിബാലയിൽ വെച്ച് പുലർത്തുന്നത്. അത് പലരായിട്ട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അവരുടെ പ്രധാനപ്പെട്ട താരമായ കേലേനി പറഞ്ഞു, നേരത്തെ തന്നെ അവരുടെ കോച്ച് അക്കാര്യം പറഞ്ഞിരുന്നു, കൂടുതൽ മികച്ച ഒരു ഫോമിലേക്ക് അദ്ദേഹം ഡിബാല എത്തിച്ചേരേണ്ടതുണ്ട്, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് റിന്യൂ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് ഡിബാലയുടെ യുവന്റസ് ആവുമോ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.